നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എവറി ടൈം ഇതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സുകളെല്ലാം തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാൽ വാഷിംഗ് മെഷീന്റെ ഉൾവശം ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ഇവിടെ ഇതാ നാപ്തോളിലൂടെ നിങ്ങൾക്കായി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഇതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ സഹായകമായിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഒരുപാട് കാലാകാലങ്ങളോളം ഉപയോഗിക്കുവാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ്, അതായത് വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ പാക്ക് ഓഫ് 10, അതായത് 10ന്റെ പാക്കറ്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോയാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീനിലും ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡസ്റ്റും ഇല്ലെങ്കിൽ സ്റ്റെയിനും ഇതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ബാക്ടീരിയ പോലും റിമൂവ് ചെയ്യാനായിട്ടുള്ള അസാധ്യമായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ ഇതുപോലെ തന്നെ ഇടുക, ജസ്റ്റ് കുറച്ച് സമയം പ്രവർത്തിപ്പിക്കുക, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള ഡസ്റ്റും ക്ലീൻ ആകുന്നത് നിങ്ങൾക്ക് കൺമുമ്പായി കാണാൻ സാധിക്കും. ടോപ്പ് ലോഡർ ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക്കലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. മാത്രമല്ല കോഫി മാർക്ക്, അതുപോലെ തന്നെ എഗ് ബോയിലർ, ഏത് തരത്തിലുള്ള ഉപകരണങ്ങളിലും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേഗമാകട്ടെ, വേഗം തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടൂ. വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ, അതും 10 പീസുകളുടെ ഒരു പാക്ക് ആയിട്ടാണ് വരുന്നത്. 299 രൂപയ്ക്ക്. അതായത് വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ ജോലികൾ വാഷ് ചെയ്യുന്ന കാര്യം എളുപ്പമാക്കി തരുന്നതാണ്. പക്ഷേ അതിന്റെ ആയുസ് കൂട്ടാനായിട്ട്, അതിന്റെ ഡ്രമ്മിന്റെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഈ ഒരു പ്രോഡക്റ്റ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പാക്കറ്റ് ആയിട്ട് 10 പീസസ് ആണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് ഞാനിവിടെ കാണിക്കാനായിട്ട് പോവുകയാണ്. ഇതുപോലെ തന്നെ വെള്ളം ആദ്യം ഈ ഡ്രമ്മിൽ ഫില്ല് ചെയ്യുക, ശേഷം ഈ ഒരു പാക്കറ്റ് ഇതുപോലെ തന്നെ പൊട്ടിക്കുക, ശേഷം ഉള്ളിലേക്ക് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇത് പ്രവർത്തിപ്പിക്കേണ്ടത് അത്യാവശ്യമായിട്ടൊരു കാര്യമാണ് അല്ലേ. ഇതുപോലെ തന്നെ പ്രവർത്തിക്കാം കേട്ടോ. ഇതുപോലെ തന്നെ പ്രവർത്തിക്കുക. ഏകദേശം 15 മിനിറ്റ് ഇതുപോലെ തന്നെ കണ്ടിന്യൂസ്ലി പ്രവർത്തിപ്പിക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ തന്നെ ഡസ്റ്റും അല്ലെങ്കിൽ എന്താ പറയുക സ്കെയിൽസും എല്ലാം തന്നെ റിമൂവ് ആയിട്ട് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വാഷിംഗ് മെഷീന്റെ ലൈഫ് കൂടുതലായിട്ട് സാധ്യമാകുന്നതാണ്. ഡ്രമ്മിനുള്ളിലെ കറകൾ മാറ്റുവാനും ബാക്ടീരിയാസ് മാറ്റുവാനും എല്ലാ തരത്തിലുള്ള വാഷിംഗ് മെഷീനിലും അനുയോജ്യമായിട്ടുള്ള ഈ ഒരു ഉൽപ്പന്നം നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വന്തമാക്കാം. വാഷിംഗ് മെഷീന്റെ ലൈഫ് കൂട്ടാൻ സഹായകമാകുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. പക്ഷെ മാർക്കറ്റിൽ പോയിട്ട് ഇതുപോലെ തന്നെ ക്ലീനർ നമ്മൾ സെപ്പറേറ്റ് ഡീപ് ക്ലീനർ മേടിക്കുകയാണെങ്കിൽ, ടാബ്ലറ്റ് മേടിക്കുകയാണെങ്കിൽ 990 രൂപ. പക്ഷെ ഇവിടെ നമുക്ക് ലഭിക്കുന്നത് 299 രൂപ. 10-15 20,000 രൂപ കൊടുത്ത് നമ്മൾ വാഷിംഗ് മെഷീൻ മേടിക്കും. പക്ഷെ വാഷിംഗ് മെഷീന്റെ മെയിൻ അകത്ത് വന്നിരിക്കുന്ന ഡ്രം ഇങ്ങനെയാണ്. ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഈ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രം ഒക്കെ ഞങ്ങൾ എടുത്ത് കാണിച്ചത്. ഒരു ഷോപ്പിൽ പോയാൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾ മേടിക്കുകയാണ്, ആരും തന്നെ ഡ്രം ഒക്കെ ഒന്ന് വെച്ച് ടെസ്റ്റ് ചെയ്ത് കാണിച്ചിട്ടില്ല. ഇവിടെ ഞങ്ങൾ കാണിച്ചു തരുന്നത് ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റിന്റെ ആ ഒരു, നമുക്ക് ഇത് ക്വാളിറ്റി കാണിക്കാം. അത്രയും നല്ല രീതിയിലുള്ള ഉൽപ്പന്നമായതുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞങ്ങൾ നിങ്ങൾക്ക് ഇത്രയും വിഷ്വലി കാണിക്കാവുന്നത്. അതുകൊണ്ട് തന്നെ മടിച്ചിരിക്കുന്ന നിങ്ങളുടെ ഡ്രം ഇത്തരത്തിലാണെങ്കിൽ ഇതുപോലെ ക്ലിയർ ആക്കാനും ഡസ്റ്റ് റിമൂവ് ചെയ്യാനും സ്റ്റെയിൻ റിമൂവ് ചെയ്യാനും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ 15 മിനിറ്റ് മാത്രം പ്രവർത്തിക്കുക. പാക്ക് ഓഫ് 10 ആയിട്ടുള്ള ഒരു പാക്കറ്റിലാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ബിഫോറും ആഫ്റ്ററും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാണ് ഈ ഒരു പ്രോഡക്റ്റിലൂടെ ചെയ്യാൻ പോകുന്നത്. 299 വളരെയധികം തുച്ഛമായ പ്രൈസാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, 20,000 30,000 ചിലവഴിച്ചിട്ട് ഓരോ വലിയ ഇതുപോലെ മെഷീൻസ് ഒക്കെ മേടിച്ച് വെച്ചതിന് ശേഷം അതിന്റെ EMI കോസ്റ്റ് അടയ്ക്കുന്നതിന് മുമ്പാകട്ടെ മെഷീൻ ചീത്തയായി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സങ്കടം ഉണ്ടാവും. ആ ഒരു സങ്കടം നിങ്ങൾക്ക് ഒരിക്കലും ലൈഫിൽ വരാതിരിക്കട്ടെ. ഈ ഒരു പ്രോഡക്റ്റിലൂടെ നിങ്ങൾക്ക് 1, 2, 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഓരോ പാക്കറ്റായിട്ട് ഉപയോഗിച്ചാൽ മാത്രം മതി. എന്ത് പറയുന്നത്? വളരെ ശരിയാണ്. കാരണം വെച്ചാൽ നമ്മൾ വാഷിംഗ് മെഷീൻ നമ്മൾ മെയിൻറ്റെയിൻ എന്ന് പറയുമ്പോൾ തന്നെ ഇതാണ് മെയിൻ. കാരണം വെച്ചാൽ അതിന്റെ ഡ്രമ്മാണ് അതിന്റെ ഏറ്റവും വലിയ ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഡ്രമ്മിനെ സുരക്ഷിതമായിട്ട് നമ്മൾ സൂക്ഷിക്കുക. കാരണം നമ്മൾ വാഷിംഗ് മെഷീനിൽ 5 കിലോയോ 6 കിലോയോ 7 കിലോയോ 8 കിലോയോ എത്രയാണ് നിങ്ങൾ ഉപയോഗിച്ചാലും അതിന് അനുയോജ്യമായിട്ടുള്ള ഡ്രം വലുത് തന്നെയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലെ പ്രോഡക്റ്റുകൾ വളരെ ആവശ്യമാണ്. നമ്മളെ തുണിയൊക്കെ കഷ്ടപ്പെട്ട് അലക്കി തരുന്നതല്ലേ വാഷിംഗ് മെഷീൻ. അപ്പോൾ അതിനെ പ്രോപ്പറായിട്ട് നമ്മൾ നോക്കണ്ടേ. അതിനുവേണ്ടി 290 ചെലവഴിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങളുടെ നോർമലായിട്ട് ഡ്രമ്മിൽ വെള്ളം നിറയ്ക്കുക, അതിനുശേഷം ഒരു പാക്കറ്റ് മാത്രം നിങ്ങൾ ഇട്ടാൽ മതി. ഒരു ഹാഫ് ബോട്ടിൽ നമുക്ക് ഹാഫായിട്ട് കുറച്ച് വെള്ളം എടുക്കുക, അതിനുശേഷം പ്രവർത്തിപ്പിക്കുക. ഏകദേശം ഒരു 15 മിനിറ്റ് നിങ്ങൾ പ്രവർത്തിപ്പിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് നോക്കൂ. ഏറ്റവും നല്ല രീതിയിലുള്ള ഡസ്റ്റും കറകളും എല്ലാം തന്നെ പോകുന്നത് നിങ്ങൾക്ക് കൺമുമ്പിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വാഷിംഗ് മെഷീന്റെ ലൈഫ് കൂട്ടാനും സാധ്യമാകുന്നതാണ്. മാത്രമല്ല നമ്മൾ ഇത് എങ്ങനെ ഉപയോഗിക്കുന്നതായിരിക്കും ഒരുപാട് പേർക്ക് ചിന്തിക്കുക. നിങ്ങൾക്ക് 1-2 പകരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇട്ട ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. 1-2 മാസത്തേക്ക് 2 മാസത്തേക്ക് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ തിരിച്ചും അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഒരു 10 പീസ് ഇറങ്ങുന്ന ഒരു പാക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് 1 വർഷത്തിൽ കൂടുതൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. അതല്ലേ നമുക്ക് വേണ്ടത്. അതായത് നിങ്ങൾ വാഷിംഗ് മെഷീൻ എത്ര ഉപയോഗിക്കുന്നോ അതിനനുസരിച്ച് വേണം ഇത് നമ്മുടെ ഡ്രം ക്ലീൻ ചെയ്ത് വെക്കുവാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ക്ലീനർ ഉണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടില്ല. ഡ്രമ്മും കാലാകാലങ്ങളോളം സേഫ് ആയിട്ട് നിങ്ങൾക്ക് നിലനിൽക്കുന്നു. അതിൽ നമ്മുടെ കറകളോ
അഴുക്കുകളോ പാടുകളോ ഒന്നും തങ്ങി പിടിക്കാതെ പുതിയതുപോലെ കാത്തു സൂക്ഷിക്കാനായിട്ട് ഈ ഒരു നമുക്ക് ഡീപ് ക്ലീനർ വളരെ ആവശ്യമാണ്. തീർച്ചയായിട്ടും ഏറ്റവും ഉത്തമമാണ്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ പോയ 999 ഡേറ്റ് പോലും കാണാം, നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷവും മേടിക്കാവുന്നത്. പക്ഷേ ഇവിടെ 299 മാത്രമാണ്. വേഗം തന്നെ നിങ്ങളുടെ മെഷീന് വേണ്ടി ഒരു സുരക്ഷ ഉറപ്പുവെക്കുക, വേഗമാകട്ടെ. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എവറി ടൈം ഇതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സുകളെല്ലാം തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാൽ വാഷിംഗ് മെഷീന്റെ ഉൾവശം ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ഇവിടെ ഇതാ നാപ്തോളിലൂടെ നിങ്ങൾക്കായി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഇതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ സഹായകമായിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഒരുപാട് കാലാകാലങ്ങളോളം ഉപയോഗിക്കുവാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ്, അതായത് വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ പാക്ക് ഓഫ് 10, അതായത് 10ന്റെ പാക്കറ്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോയാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീനിലും ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡസ്റ്റും ഇല്ലെങ്കിൽ സ്റ്റെയിനും ഇതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ബാക്ടീരിയ പോലും റിമൂവ് ചെയ്യാനായിട്ടുള്ള അസാധ്യമായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ ഇതുപോലെ തന്നെ ഇടുക, ജസ്റ്റ് കുറച്ച് സമയം പ്രവർത്തിപ്പിക്കുക, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള ഡസ്റ്റും ക്ലീൻ ആകുന്നത് നിങ്ങൾക്ക് കൺമുമ്പായി കാണാൻ സാധിക്കും. ടോപ്പ് ലോഡർ ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക്കലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. മാത്രമല്ല കോഫി മാഗ്, അതുപോലെ തന്നെ എഗ് ബോയിലർ, ഏത് തരത്തിലുള്ള ഉപകരണങ്ങളിലും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേഗമാകട്ടെ, വേഗം തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടൂ. വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ 10 പീസുകളുടെ പാക്ക് 299 രൂപയ്ക്ക്. അതായത് വാഷിംഗ് മെഷീൻ നമ്മൾ വെക്കാറുണ്ട്, പക്ഷെ വാഷിംഗ് മെഷീൻ ക്ലീൻ ആയിട്ടും സുരക്ഷിതമായിട്ടും അതിന്റെ ഡ്രം ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ക്ലീനർ ഇത് എന്താണ് പറയാം? എനിക്ക് പറയാനുള്ള ഒരു ചെറിയ പാക്കറ്റിലാണ് 10 പീസസ് വരുന്നത്. ഇത് എങ്ങനെ പ്രവർത്തിക്കും? ഏറ്റവും അനിവാര്യമായിട്ട് ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ഇതുപോലെ തന്നെ പാക്കറ്റിലാണ് വരുന്നത്. ജസ്റ്റ് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ശേഷം നിങ്ങൾ ഡ്രമ്മിൽ ഇതുപോലെ തന്നെ വെള്ളം നിറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ഇതിനുള്ളിലേക്ക് ഇത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. സിമ്പിൾ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു പൗഡർ, അതായത് ഈ ഒരു ക്ലീനർ നമ്മൾ അത് ഡ്രമ്മിൽ വെള്ളം എടുക്കുക, ഇട്ട് കൊടുക്കുക, ജസ്റ്റ് നമ്മൾ ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ അതിങ്ങനെ കറങ്ങും. കുറച്ച് നേരം ഇങ്ങനെ പ്രവർത്തിച്ചിട്ട് ആ വെള്ളം അല്ല നമ്മൾ 15 മിനിറ്റ് നിങ്ങൾ ഇതുപോലെ തന്നെ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം എന്നാൽ മാത്രമേ ഉള്ളിലേക്ക് ഡീപ്പ് ആയിട്ട് ചെന്നിട്ട് അതിനുള്ള ഡസ്റ്റും സ്കെയിൽസിനും എല്ലാം തന്നെ റിമൂവ് ചെയ്യാനായിട്ട് സാധ്യമാകുള്ളൂ. നിങ്ങൾ സാധാരണ ഒരു പൗഡറോ ഡിറ്റർജന്റോ ഉപയോഗിക്കുന്ന പക്ഷേ എന്റെ ഡൗട്ട് അതല്ല. ഇപ്പൊ നമ്മളെ കസ്റ്റമേഴ്സിന്റെ വ്യൂ പോയിന്റ് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം തിരിച്ച് നമ്മൾ എപ്പോൾ ഉപയോഗിക്കണം എന്നാണ് ചിന്തിക്കുന്നത്. എല്ലാവർക്കും തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ റെഗുലർ ആയിട്ട് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ 2 മാസത്തിൽ ഒരിക്കൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് മതി. അപ്പൊ നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് ഡീപ് ക്ലീനറിന്റെ നമുക്ക് ടാബ്ലറ്റ്സ് മേടിക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് 10 ഒക്കെ മേടിക്കുകയാണെങ്കിൽ പോലും നമുക്ക് 999. നിങ്ങൾ ആലോചിക്കുക, ഇവിടെ 299 എന്തുകൊണ്ട് തരാൻ സാധിക്കുന്നത്? ഡയറക്റ്റ് ആയിട്ട് ആ ഫാക്ടറി പ്രൈസിന് വരുന്നതുകൊണ്ടാണ് തരാൻ സാധിക്കുന്നത്. ഇതാണ് വാഷിംഗ് മെഷീന്റെ അകത്തിരിക്കുന്ന ഡ്രം. കാണാത്തവർക്ക് ഇത് നമുക്ക് ഒരു പുതിയൊരു അറിവ് ക്ലിയർ കട്ട് ആയിട്ട് കാണിക്കുകയാണ്. ഇതുപോലെ തന്നെ ഡ്രം നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ വാഷിംഗ് മെഷീൻ ഉള്ളിൽ ഇതിന്റെ അകത്തിട്ടാണ് നമ്മൾ അലക്കുന്നത്. അതിന്റെ അകത്തിട്ടിട്ടാണ് നമ്മൾ എല്ലാ തരം എന്താ പറയാ തുണികളൊക്കെ അലക്കുന്നത്. ആ സമയത്തുള്ള ഡസ്റ്റും അല്ലെങ്കിൽ സ്കെയിൽസും എല്ലാം തന്നെ ഇതിലാണ് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അർജുന ലൈവ് ഡെമോയിലേക്കാണ് നമ്മൾ ഈ ഒരു പൊടി ഇട്ട് കഴിഞ്ഞു. ഇതുപോലെ ഉപയോഗിച്ച ഡ്രം ആണ് ഇത്. കാണുമ്പോൾ അറിയാം സൈഡ് മൊത്തം ആ അഴുക്ക്. ഓ മൈ ഗോഡ്, ആ വ്യത്യാസം. അതായത് ടാബ്ലറ്റ് ആ ഒരു ക്ലീനർ ഇട്ട് മുക്കിയ ആ ഒരു ഭാഗം മൊത്തവും നമുക്ക് ഫുള്ള് ക്ലീൻ ആയിട്ട് വളാന്ന് ഇരിക്കുന്നുണ്ടല്ലേ. അതായത് തുരുമ്പ് പിടിച്ച സ്ഥലങ്ങൾ പോലും ഇവൻ നല്ല രീതിയിൽ കറകൾ മാറ്റിയെടുക്കുമെന്നാണ് ഈ ഒരു സാധ്യമാകുന്ന ഒരു പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത്. 10 പീസ് അടങ്ങിയിട്ടുള്ള ഒരു പാക്ക് ആണ് കിട്ടാൻ പോകുന്നത്. 299 രൂപ, MRP 600 രൂപയാണ്. അത് നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല അല്ലെ? ഒരിക്കലും ഇല്ല. കാരണം 290 നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. വാഷിംഗ് മെഷീൻ ഉണ്ടോ, ഉറപ്പായിട്ടും ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കണം. കാരണം വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് നമ്മൾ മിനിമം നമ്മൾ മേടിക്കുന്നതിന് അത്യാവശ്യം ക്വാളിറ്റി ആയിട്ടുള്ള വാഷിംഗ് മെഷീനെ മേടിക്കും. അത്യാവശ്യം 7 കിലോ അതൊക്കെ ആയിരിക്കും നമ്മൾ മിനിമം നമ്മൾ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാഷിംഗ് മെഷീന്റെ സൈസ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഏകദേശം ഒരു 15, 18 ഈ ഒരു എമൗണ്ട് ഒക്കെ കൊടുത്ത് മേടിക്കും. പക്ഷെ പെട്ടെന്ന് ആ ഡ്രമ്മിന് എന്തെങ്കിലും കേടുപാടുകൾ നമ്മൾ നേരെ നോക്കാതെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഡ്രം ക്ലീനിങ് ആയിട്ട് ഈ ഒരു പ്രോഡക്റ്റ്. അർജുന, എനിക്കൊരു കാര്യം പറയണം. നമ്മൾ ഹെവി ആയിട്ടുള്ള വലിയ വലിയ പുതപ്പുകൾ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഇങ്ങനെ അലക്കുവാണെങ്കിൽ അതിന്റെ അകത്തുള്ള ഈ ഫ്ലീസ് ഒക്കെ ഇളകിയിട്ട് ഈ ഡ്രമ്മിന്റെ ഇടയിൽ ഒട്ടിയിരിക്കും. നമുക്കത് വിഷ്വലി കാണാൻ പോലും പറ്റില്ല. പക്ഷെ അത് അവിടെ അടിഞ്ഞുകൂടി ഇരുന്ന് ഏകദേശം ഇതേ പരുവത്തിലാവുന്ന സമയത്ത് നമ്മുടെ മറ്റുള്ള ഡ്രസ്സുകളിലെല്ലാം തന്നെ സ്മെല്ല് വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ട് ഉപയോഗിക്കും. അങ്ങനെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോ നമ്മൾ ഡ്രസ്സ് ഇട്ട് അലക്കുമ്പോൾ ഡ്രസ്സിലെല്ലാം കൂടെ അഴുക്കുകളും പൊടികളെല്ലാം കൂടെ വരും. നമ്മൾ ആ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാഷിംഗ് മെഷീൻ അലക്കിയിട്ട് ഇങ്ങനെ കുടയുന്ന സമയത്ത് തന്നെ ആ പൊടിയെല്ലാം നമ്മുടെ ഫ്ലോറിൽ ഇങ്ങനെ ഉപയോഗിക്കാതെ വെച്ചിരുന്ന അങ്ങനെ സമയത്ത് ഇതുപോലൊരു അനുഭവം നമുക്കുണ്ട്. നിങ്ങൾക്ക് മേ ബി അങ്ങനത്തെ അനുഭവം ഉണ്ടായേക്കാം. അത് നിങ്ങളൊന്ന് ആദ്യം ആലോചിക്കുക. ശേഷം ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റിനെ ബൈ ചെയ്യണം ആലോചിക്കുക. അതായത് നമ്മൾ പുതിയതുപോലെ ആ ഡ്രം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം പുറമേ അല്ല വാഷിംഗ് മെഷീൻ ഇമ്പോർട്ടന്റ്, അകമയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ്. അപ്പൊ അകമേ നമ്മൾ പ്രോപ്പർ ആയിട്ട് വെക്കുക, ക്ലീൻ ചെയ്ത് വെക്കുക. എന്നാലേ നിങ്ങൾക്ക് ഡ്യൂറബിൾ ആയിട്ട് ആ വാഷിംഗ് മെഷീൻ
ഉപയോഗിക്കാൻ സാധിക്കും. അർജുന, ഈവൻ നമുക്ക് വാഷിംഗ് മെഷീനിൽ മാത്രമല്ല, കെറ്റിലായിക്കോട്ടെ, എഗ് ബോയിലർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപകരണങ്ങളിലൊക്കെ തന്നെ യൂസ്ഫുൾ ആണ്. അതായത് ഉപയോഗിച്ചിട്ട് മാറ്റി വെക്കും, വാഷ് ചെയ്യാതെ മറന്നു പോകാതെ നമ്മൾ അടച്ചു വെക്കുന്ന കാര്യങ്ങൾ. അപ്പൊ കറകളൊക്കെ അങ്ങ് പിടിച്ചിരിക്കും. എന്നാൽ പോലും അവിടെ പോലും ഇതേ പ്രോസസ്സ് തന്നെയാണ്. അത് ആ വെള്ളത്തിൽ വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു പൗഡർ പൊട്ടിച്ചിടുക, അങ്ങനെ നമുക്ക് ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം ക്ലീൻ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ ഡ്രം ക്ലീനറിനെ പോലെ തന്നെ നമുക്ക് മൾട്ടി യൂസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതുപോലത്തെ അവസ്ഥകൾ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ നിങ്ങളുടെ ഡ്രസ്സിന് വരാതിരിക്കട്ടെ. തീർച്ചയായിട്ടും നമ്മൾ എത്രത്തോളം നമ്മുടെ ഡ്രസ്സിനെ അത് ക്ലീൻ ചെയ്ത് തരുന്നു, അതുപോലെ തന്നെ അതിന്റെ ഇൻസൈഡ് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ബാധ്യസ്ഥരാണ്. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളെ തുണി നമ്മൾ സ്വന്തമായിട്ട് അലക്കുന്നില്ല. ഇത്രയും കഷ്ടപ്പെട്ട് അത് അലക്കി തരുന്ന സമയത്ത് അതിനെയും കൂടി ഒന്ന് മൈൻഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ അതിന് വായ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ തെറി വിളിക്കുന്നൊക്കെ. അതായത് വലിയ ബ്ലാങ്കറ്റ് ഒക്കെ കാണും കേട്ടോ. വലിയ ബ്ലാങ്കറ്റ് മനുഷ്യനെ കൊണ്ട് നനയ്ക്കാൻ പോലും പറ്റില്ല. പക്ഷെ പാവം അതിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ഒരു 15 മിനിറ്റ് കഷ്ടപ്പെട്ട് നനച്ചങ്ങ് തരും, നല്ല വെളുപ്പിച്ചിട്ട്. അപ്പൊ അതിന്റെ ഡ്രമ്മിന് നമുക്ക് പാതുകാപ്പായിട്ട് നമുക്ക് എന്ത് സുരക്ഷിതമായിട്ട് വെക്കുവാനായിട്ട് ഈ ഒരു നമുക്ക് ഡീപ് ക്ലീൻ വളരെ ആവശ്യമാണ്. ഒരു സർവീസ് വാഷിംഗ് മെഷീന്റെ ഒരു തവണ നമ്മൾ സർവീസ് കോസ്റ്റ് 500 രൂപ. നിങ്ങൾ ആലോചിക്കുക, ഒരു പ്രാവശ്യം. പക്ഷെ ഇതുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് നമുക്ക് ഇത്തരത്തിലൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ 999 നിങ്ങൾ കൊടുക്കണം. ഡേറ്റ് പോലും ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് 299 രൂപയാണ്. വേഗം തന്നെ അങ്ങോട്ട് വിളിച്ച് ഓർഡർ ഇപ്പോൾ തന്നെ അങ്ങോട്ട് പ്ലേസ് ചെയ്യുക. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എവറി ടൈം ഇതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സുകളെല്ലാം തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാൽ വാഷിംഗ് മെഷീന്റെ ഉൾവശം ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ഇവിടെ ഇതാ നാപ്തോളിലൂടെ നിങ്ങൾക്കായി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഇതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ സഹായകമായിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഒരുപാട് കാലാകാലങ്ങളോളം ഉപയോഗിക്കുവാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ്, അതായത് വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ പാക്ക് ഓഫ് 10, അതായത് 10ന്റെ പാക്കറ്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോയാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീനിലും ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡസ്റ്റും ഇല്ലെങ്കിൽ സ്റ്റെയിനും ഇതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ബാക്ടീരിയ പോലും റിമൂവ് ചെയ്യാനായിട്ടുള്ള അസാധ്യമായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ ഇതുപോലെ തന്നെ ഇടുക, ജസ്റ്റ് കുറച്ച് സമയം പ്രവർത്തിപ്പിക്കുക, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള ഡസ്റ്റും ക്ലീൻ ആകുന്നത് നിങ്ങൾക്ക് കൺമുമ്പായി കാണാൻ സാധിക്കും. ടോപ്പ് ലോഡർ ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക്കലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. മാത്രമല്ല കോഫി മാർക്ക്, അതുപോലെ തന്നെ എഗ് ബോയിലർ, ഏത് തരത്തിലുള്ള ഉപകരണങ്ങളിലും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേഗമാകട്ടെ, വേഗം തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടൂ. വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ, അതും 10 പീസുകളുടെ പാക്കാണ് നമുക്ക് വന്നിരിക്കുന്നത്. 299 രൂപയ്ക്ക് വരുന്നു. അപ്പൊ വാഷിംഗ് മെഷീൻ നമുക്ക് എന്തുമാത്രം ഹെൽപ്പ് ചെയ്ത് തരും, നമ്മുടെ ജോലി ഭാരം കുറയ്ക്കുന്നു. എന്നാൽ അതിന്റെ ആ ഡ്രമ്മ് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചാലേ അത് കാലാകാലങ്ങൾ പ്രവർത്തിക്കും. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ആദ്യം അതായത് ഇത് ഭയങ്കര സിമ്പിൾ ആണ്. ഇതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ തന്നെ പാക്കറ്റ് ഒന്ന് പൊട്ടിക്കുക. ഒന്നാമത്തെ പാക്കറ്റ് ആണ്. ജസ്റ്റ് ഇതിനുള്ളിലേക്ക്, അതായത് വെള്ളം എടുക്കുക, പാതി വരെ വെള്ളം എടുത്തിട്ട് വെള്ളത്തിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഇടുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് പ്രവർത്തിപ്പിക്കാം. ഒരു 15 മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിക്കണം. എന്നിട്ട് ആ വെള്ളം മൊത്തം നമ്മൾ കളയണം. കളയുമ്പോൾ ആ ഡ്രം എല്ലാം ക്ലീൻ ആവും. അതാണ് ഈ ക്ലീനർ നമുക്ക് ചെയ്തത്. അപ്പൊ ഡ്രം ക്ലീൻ ആയാലേ നമ്മുടെ ഡ്രസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തീർച്ചയായിട്ടും. അപ്പൊ ആലോചിക്കേണ്ട, വേഗം തന്നെ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. മെഷീനുള്ളിലെ സ്റ്റെയിനും ഇല്ലെങ്കിൽ ബാക്ടീരിയാസും ഇല്ലെങ്കിൽ വൈറസും എല്ലാ കാര്യങ്ങളും റിമൂവ് ചെയ്യാനായിട്ട് സാധ്യമാകുന്ന ഒരു വാഷിംഗ് മെഷീൻ ലൈഫ് കൂട്ടാനും സഹായകമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ നോക്കൂ, ഇത്തരത്തിലുള്ള പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ മാർക്കറ്റിൽ പോയി ചെക്ക് ചെയ്ത് നോക്കിയാൽ, അല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, വാങ്ങിക്കാലോ എന്ന് കരുതാൻ 999 രൂപ കൊടുക്കണം. പക്ഷെ ഇവിടെ നാപ്തോളിൽ എത്ര രൂപ കൊടുക്കണം അർജുൻ? നാപ്തോളിൽ 299 രൂപ മാത്രം കൊടുക്കുക. മുമ്പ് ശേഷം, ബിഫോർ ആഫ്റ്റർ, ആ ഡ്രമ്മിന്റെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. അത് നിങ്ങളുടെ കൺമുമ്പിൽ ഞങ്ങൾ ഇതാ ഇവിടെ കാണിച്ചിരുന്നു. ഇതിനപ്പുറം എന്താണ് വേണ്ടത്? ഇതിനകത്ത് പൗഡർ ആ ഡ്രം ഇറക്കി വെച്ചു. ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ ഡ്രം. അപ്പൊ ഒരു പാക്കറ്റ് നമ്മൾ പൊട്ടിച്ച് ഒരു സൈഡ് നമ്മൾ ഉള്ളിലേക്ക് ഇതുപോലെ തന്നെ വെള്ളത്തിലിടുകയാണ്. അപ്പം ആ ഒരു ടെസ്റ്റ്, അത് നമ്മൾ എന്ത് കാണിച്ചാലും കസ്റ്റമേഴ്സിന് മനസ്സിലാവണം, കസ്റ്റമേഴ്സിന് അത് സാറ്റിസ്ഫൈഡ് ആവണം. അതിനാണ് ഞങ്ങൾ ഇങ്ങനെ തന്നെ ഷോപ്പിലൊക്കെ മേടിക്കുന്ന സമയത്ത് ആരും കാണിച്ചില്ല. അതുകൊണ്ട് മാത്രം ഇങ്ങനെ പറയത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരുന്ന സമയത്ത് സർവീസ്, പക്ഷേ ഇവിടെ നിങ്ങൾക്ക് സർവീസ് സെന്റർ നിങ്ങൾ തന്നെ ആയിട്ട് മാറുകയാണ്. മൈ ഗോഡ്, ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണാം. ഈ ഒരു റിസൾട്ട് നിങ്ങളുടെ വാഷിംഗ് മെഷീനിലും ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ടോപ്പ് ലോഡിലും ഫ്രണ്ട് ലോഡിലും ഇതുപോലെ തന്നെ ഏതൊരു രീതിയിലുള്ള മെഷീനിലും യൂസ്ഫുൾ ആണ്. മാത്രമല്ല നമ്മൾ 10 പീസ് അടങ്ങുന്നതാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ ഒരു പീസ് നിങ്ങൾ അല്ല 1-2 പീസ് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ വാഷിംഗ് മെഷീൻ എത്ര ഉപയോഗിക്കുന്നോ, ഒരുപാട് ഉപയോഗിക്കുകയാണെങ്കിൽ 2 പീസ് ഇട്ട് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മാസത്തേക്ക് പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ തിരിച്ച് ചെയ്താൽ അങ്ങനെയാണെങ്കിൽ ഒരു 10 പാക്ക് എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിന് കൂടുതൽ നിങ്ങൾക്ക് അത് യൂസ് ആവുന്നു. അതിനാണ് നമ്മൾ വാങ്ങിക്കുന്നത് 290 രൂപ. നിങ്ങളൊന്ന് ചെലവഴിച്ച് നോക്കുക. നിങ്ങളുടെ വാഷിംഗ് മെഷീന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ
നിങ്ങളുടെ വാഷിംഗ് മെഷീന്റെ ഡ്രമ്മിന്റെ ആയുസ് കൂട്ടാനാണ്. കറകളൊന്നും ഇല്ലെങ്കിൽ വാഷിംഗ് മെഷീനകത്ത് നമ്മൾ ഇട്ട് അലക്കുന്ന വൈറ്റ് കളർ ക്ലോത്ത് ഒക്കെ ക്ലീൻ ആയിട്ട് കിട്ടില്ല. കറകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അലക്കുന്ന ഡ്രസ്സിലും കറകളൊക്കെ വന്ന് പറ്റാറുണ്ട്. ഒരുപാട് പേര് വീട് പൂട്ടിയിട്ടിട്ട് എവിടെയെങ്കിലും പോകും, തിരിച്ച് വന്നിട്ട് വീട് ഓപ്പൺ ചെയ്ത് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ യൂസ് ചെയ്യുന്നതിന് മുമ്പേ ഇത് മേടിച്ച് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ശേഷം നിങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിന്റെ കാര്യം അതോറിയുന്നു. തീർച്ചയായിട്ടും അർജുൻ, എനിക്കും അത് തന്നെയാണ് പറയാറ്. കാരണം ഈവൻ ഞങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയ വ്യക്തികളാണ്, നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ആലോചിച്ച് സമയം കളയേണ്ട, വേഗം തന്നെ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. 299 രൂപ. നിങ്ങളുടെ ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, എല്ലാ തരത്തിലുള്ള മെഷീൻസിൽ ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും ഈവൻ നമ്മുടെ വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ലൈഫ് ടൈം കൂട്ടുവാനായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വളരെയധികം ഉത്തമമായി നിങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും യാതൊരു മടിയില്ലാണ്ട് ഇപ്പോൾ തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാം. ലാസ്റ്റ് 14 മിനിറ്റുകൾ മാത്രമാണ്. പക്ഷേ നമ്മൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് ഇതുപോലെ പ്രോഡക്റ്റ് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഏകദേശം 1000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. 1000 രൂപ എവിടെ ഇരിക്കുന്നു? 50% ഡിസ്കൗണ്ട് 290 രൂപയ്ക്ക് ലഭിക്കുന്ന ഈ ഒരു പാക്ക് എവിടെ ഇരിക്കുന്നു? അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക ഈ ഒരു പ്രോഡക്റ്റിനായി. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എവറി ടൈം ഇതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സുകളെല്ലാം തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാൽ വാഷിംഗ് മെഷീന്റെ ഉൾവശം ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ഇവിടെ ഇതാ നാപ്തോളിലൂടെ നിങ്ങൾക്കായി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഇതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ സഹായകമായിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഒരുപാട് കാലാകാലങ്ങളോളം ഉപയോഗിക്കുവാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ്, അതായത് വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ പാക്ക് ഓഫ് 10, അതായത് 10ന്റെ പാക്കറ്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോയാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീനിലും ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡസ്റ്റും ഇല്ലെങ്കിൽ സ്റ്റെയിനും ഇതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ബാക്ടീരിയ പോലും റിമൂവ് ചെയ്യാനായിട്ടുള്ള അസാധ്യമായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ ഇതുപോലെ തന്നെ ഇടുക, ജസ്റ്റ് കുറച്ച് സമയം പ്രവർത്തിപ്പിക്കുക, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള ഡസ്റ്റും ക്ലീൻ ആകുന്നത് നിങ്ങൾക്ക് കൺമുമ്പായി കാണാൻ സാധിക്കും. ടോപ്പ് ലോഡർ ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക്കലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. മാത്രമല്ല കോഫി മാർക്ക്, അതുപോലെ തന്നെ എഗ് ബോയിലർ, ഏത് തരത്തിലുള്ള ഉപകരണങ്ങളിലും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേഗമാകട്ടെ, വേഗം തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടൂ. 50% ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ 10 പീസുകളുടെ പാക്കാണ് വരുന്നത്. 299 രൂപ. 10 പീസ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. നിങ്ങളുടെ വാഷിംഗ് മെഷീന്റെ ആയുസ് കൂട്ടാനായിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് ആണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഷിംഗ് മെഷീൻ നമ്മുടെ എല്ലാ തുണികളും വാഷ് ചെയ്യും. പക്ഷേ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ അത്യാവശ്യമാണ്. അതിനുള്ളൊരു പ്രോഡക്റ്റ് ആണ്. ഇതുപോലെ തന്നെ വെള്ളം നിങ്ങൾ ഫില്ല് ചെയ്യുക, ശേഷം ഈ ഒരു പാക്കറ്റ് ഇതുപോലെ തന്നെ പൊട്ടിക്കുക. ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാണിച്ചു തരാം. വെള്ളത്തിന്റെ അകത്ത് പൗഡർ ഇടുക, അതിനുശേഷം ജസ്റ്റ് ഒന്ന് പ്രവർത്തിപ്പിക്കുക. ഏകദേശം 15 മിനിറ്റ്, 10 മുതൽ 15 മിനിറ്റ് വരെ ഇതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് ഇതിനുള്ളിലുള്ള ഡ്രമ്മ് നല്ല രീതിയിൽ ഡീപ്പ് ആയിട്ട് ക്ലീൻ ആയിട്ട് പോകുന്നതാണ്. ആലോചിച്ച് സമയം കളയേണ്ട കാര്യമില്ല, വേഗം തന്നെ വിളിക്കുക. 50% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. റെഗുലർ ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും മാർക്കറ്റിൽ പോകുന്ന സമയത്ത് പോലും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. പക്ഷെ എത്ര രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും? ഒരുപാട് 1000 രൂപയ്ക്ക് നമ്മൾ ഏകദേശം കൊടുക്കേണ്ടി വന്നേക്കാം. പക്ഷെ ഡ്രമ്മ് ക്ലീൻ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അത് സർവീസ് ചെയ്യുന്ന അഴിച്ച് മാറ്റി ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു ക്ലീനർ ഉണ്ടെങ്കിൽ നമ്മൾ വാഷിംഗ് മെഷീൻ അഴിച്ച് മാറ്റാതെ നമുക്ക് ക്ലീൻ ചെയ്യാം. പക്ഷേ ഇതുപോലത്തെ പ്രോഡക്റ്റ് സെപ്പറേറ്റ് മേടിച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 1000 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ 299 രൂപയ്ക്ക് നിങ്ങളുടെ വാഷിംഗ് മെഷീന്റെ ഡ്രമ്മിന്റെ ആയുസ് കൂട്ടാൻ നിങ്ങളുടെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കുന്ന തുണികൾ പ്രോപ്പർ ആയിട്ട് ക്ലീൻ ചെയ്ത് കിട്ടണം. ഇതാണ് നമ്മുടെ ഡ്രം. ലൈവ് ഡെമോൺസ്ട്രേഷൻ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് അതായത് ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം ചലിപ്പിക്കുന്ന ഒന്നുമില്ല. നിങ്ങൾ നമ്മുടെ ഡ്രം കറക്കുന്നില്ല, എന്നാൽ ഇതിന്റെ വ്യത്യാസം നമുക്ക് കാണാൻ. പക്ഷേ ഇതുപോലെ ഷോപ്പിൽ പോകുന്ന സമയത്ത് ആരും തന്നെ കാണിച്ചിട്ടില്ല. പക്ഷേ ഇത് കുറച്ചു നേരം നമ്മൾ വെക്കാൻ പറ്റും. അരമണിക്കൂർ ഷോയിലേ ഉള്ളൂ. നമുക്ക് ഒരുപാട് നേരം, ഒരു 15 മിനിറ്റ് ഇങ്ങനെ വെക്കണം. ഞങ്ങൾ അതിനുശേഷം ഞങ്ങൾ കട്ടിന് കാണിച്ചത് ഇതാണ് നിങ്ങൾ കാണുന്നത്. ആ ഒരു വ്യത്യാസം, അതായത് ആ ഒരു ഡ്രമ്മിന്റെ പകുതി മൊത്തം വെള്ളത്തിനകത്തിരുന്ന ഭാഗം മൊത്തവും ഇതുപോലെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ ഡ്രം മാറാൻ പോകുന്നത്. ആ ഒരു സ്റ്റെയിനും അല്ലെങ്കിൽ സ്കെയിൽസും എല്ലാം തന്നെ റിമൂവ് ചെയ്യാൻ സാധ്യമാകുന്ന ഒരു അസാധ്യ പ്രോഡക്റ്റ് ആണ്. നിങ്ങളുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ മസ്റ്റ് ഹാവ് ആയിട്ട് മേടിക്കേണ്ട ഒരു കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് ആണ്. 10 പീസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കാത്ത സമയത്ത്, നമ്മൾ മേടിക്കുന്ന സമയത്തുള്ള സാധനങ്ങൾ, ഡ്രസ്സുകളൊക്കെ തന്നെ ഭയങ്കര സ്മെല്ല് വരാനുള്ള ചാൻസ് കൂടുതലാണ്. വലിയ വലിയ പുതപ്പ്, കമ്പിളി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ അകത്തേക്കിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഫ്ലീസ് ഒക്കെ ഇളകിയിട്ട് ഡ്രമ്മിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. ആലോചിക്കുക, ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ് കോസ്റ്റ് എത്രത്തോളം രൂപ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് സർവീസ് ചെയ്യാൻ പോകുന്നത് 299. മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരുപാട് തവണ നമ്മൾ വാഷിംഗ് മെഷീൻസ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിന് ഡ്രമ്മ് നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഒരുപാട് തവണ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് ഡ്രമ്മിൽ കറകളോ എന്തെങ്കിലുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഉപയോഗിക്കാതെ വെച്ചാലും പ്രോബ്ലം ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പ്രോപ്പറായിട്ട് അതിന്റെ ഡ്രമ്മ് ക്ലീൻ ചെയ്യേണ്ടത്. എങ്ങനെയാണ്? അഴിച്ചുമാറ്റി ക്ലീൻ ചെയ്യുന്നതല്ല,
ജസ്റ്റ് സിമ്പിൾ ആണ്. ഇതിന്റെ അകത്ത് വെള്ളം നിറയ്ക്കുക, പൗഡർ തട്ടുക, ഒരു 15 മിനിറ്റ് പ്രവർത്തിക്കുക, ആ വെള്ളം അങ്ങ് ഡ്രൈ ചെയ്ത് കളയുക, ഡ്രം ക്ലീൻ ആയി കഴിഞ്ഞു. തീർച്ചയായിട്ടും ഉൾവശവും നമ്മുടെ ആ പുറം വശവും ഒക്കെ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്താൽ മാത്രമേ നമ്മുടെ വാഷിംഗ് മെഷീന്റെ ലൈഫ് കൂട്ടുവാനായിട്ട് സാധിക്കൂ. എല്ലാവരും വിചാരിക്കും ഇത് എന്ന് ഉപയോഗിക്കും. ഒരിക്കലും ഇല്ല, 2 മാസത്തിലൊരിക്കൽ നിങ്ങൾക്ക് 2 മാസത്തിൽ ഉപയോഗിക്കാം എന്ന് പറയാൻ നമ്മൾ റെഗുലർ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രം. നിങ്ങൾ ഒരാഴ്ചയിൽ ഒരിക്കൽ ഉപയോഗിച്ചിട്ട് 2 മാസത്തിൽ ഒരിക്കൽ നിങ്ങൾ ഉപയോഗിക്കാൻ ഞങ്ങൾ ഒരിക്കലും പറയില്ല. അത് 3-4 മാസത്തിനുള്ളിൽ നിങ്ങൾ ഒരു പാക്കറ്റ് യൂസ് ചെയ്താൽ മതി. കാരണം അത്രയും രീതിയിലുള്ള അഴുക്ക് ഉണ്ടാവാൻ ചാൻസസ് കുറവാണ്. അതാണ്. അത് മാത്രമല്ല നമ്മളെ ചില തുണികളിലൊക്കെ നൂലൊക്കെ പറ്റി പിടിച്ചിരിക്കും ഡ്രമ്മിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ അലക്കി തരുന്ന മാത്രമല്ല, അത് മൊത്തം നമ്മൾ ഡ്രൈ ആക്കി തരും. വെള്ളം എല്ലാം കൂടെ ഇങ്ങനെ പിഴിഞ്ഞു തരാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ നൂലൊക്കെ പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഡ്രമ്മിൽ. എന്നാൽ ഇതൊരു ക്ലീനർ ഉണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം നമുക്കില്ല. തീർച്ചയായിട്ടും അർജുൻ, നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഇതുപോലെ തന്നെ ഒരുപാട് തിങ്സ് നമ്മുടെ ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇട്ട് വെക്കുക. ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കലക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതായത് മൾട്ടി യൂസ് ആണ് ഈ ഒരു പ്രോഡക്റ്റിലൂടെ കിട്ടാനായിട്ട് പോകുന്നത്. ആലോചിക്കേണ്ട വർക്കലക്കാർക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. ട്രിവാൻഡ്രംകാർ കണ്ടോണ്ടിരിക്കുകയാണ്, ആലപ്പിക്കാർ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. എരുമേലിക്കാരും ഏനാത്തുകാരും കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. പാലക്കാടുകാരും കോയമ്പത്തൂരുകാരും ഇവൻ വേണമെങ്കിൽ കണ്ടോണ്ടിരിക്കുകയാണ്. നാപ്തോൾ മലയാളം ഷോ നിങ്ങൾ കാണുവാണ്. ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണ്, 8 മിനിറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലാസ്റ്റ് 8 മിനിറ്റുകൾ മാത്രമാണ്. ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ എവിടെ നിന്നൊക്കെയാണ് നിങ്ങൾ ടി വി കാണുന്നത്? നിങ്ങളുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടോ? നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ പ്രോപ്പർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇത് മേടിച്ചോളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറെ ദിവസം ഉപയോഗിക്കും, നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പോൾ സർവീസിന് കൊടുത്ത് മേടിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ സർവീസിന് കൊടുത്ത് മേടിക്കാൻ തന്നെ ഏകദേശം 500-600 കൊടുക്കണം. ഇത് പുറത്ത് ഈ പ്രോഡക്റ്റ് മേടിച്ചാൽ തന്നെ 990 രൂപ ആയിരിക്കും. പക്ഷെ ഇവിടെ 299 രൂപയ്ക്ക് നിങ്ങളുടെ വാഷിംഗ് മെഷീന്റെ ആയുസ് കൂട്ടാം. നിങ്ങൾക്ക് വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എവറി ടൈം ഇതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സുകളെല്ലാം തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാൽ വാഷിംഗ് മെഷീന്റെ ഉൾവശം ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ഇവിടെ ഇതാ നാപ്തോളിലൂടെ നിങ്ങൾക്കായി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഇതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ സഹായകമായിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഒരുപാട് കാലാകാലങ്ങളോളം ഉപയോഗിക്കുവാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ്, അതായത് വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ പാക്ക് ഓഫ് 10, അതായത് 10ന്റെ പാക്കറ്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോയാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീനിലും ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡസ്റ്റും ഇല്ലെങ്കിൽ സ്റ്റെയിനും ഇതുപോലെ തന്നെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളും ബാക്ടീരിയ പോലും റിമൂവ് ചെയ്യാനായിട്ടുള്ള അസാധ്യമായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ ഇതുപോലെ തന്നെ ഇടുക, ജസ്റ്റ് കുറച്ച് സമയം പ്രവർത്തിപ്പിക്കുക, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള ഡസ്റ്റും ക്ലീൻ ആകുന്നത് നിങ്ങൾക്ക് കൺമുമ്പായി കാണാൻ സാധിക്കും. ടോപ്പ് ലോഡർ ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക്കലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. മാത്രമല്ല കോഫി മാർക്ക്, അതുപോലെ തന്നെ എഗ് ബോയിലർ, ഏത് തരത്തിലുള്ള ഉപകരണങ്ങളും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേഗമാകട്ടെ, വേഗം തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടൂ. വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ, അതും 10 പീസുകളുടെ പാക്ക് 299 രൂപയ്ക്ക്. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ്റെ അകത്ത് വരുന്ന ഡ്രം മുമ്പ് ശേഷം ആ ഒരു പിക്ചറിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ ഒരു വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വളരെ ആവശ്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അഴിച്ചു മാറ്റി ക്ലീൻ ചെയ്യുന്ന പരിപാടി ഭയങ്കര. നമ്മുടെ ഡ്രസ്സൊക്കെ ഇത് കഴുകി തരുമ്പോൾ അതിനെ ക്ലീൻ ചെയ്യേണ്ടത് ഉത്തരവാദിത്തം നമുക്കാണ്. ഈ ഒരു പാക്കറ്റിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. 10 പാക്കറ്റാണ്. ഇതുപോലെ തന്നെ ആദ്യം ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുക, ശേഷം ഇതുപോലെ തന്നെ നിങ്ങളുടെ മെഷീനിലേക്ക് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് പ്രവർത്തിപ്പിക്കുക, അല്ലേ അർജുൻ? അതാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ പ്രവർത്തിപ്പിക്കുമ്പോൾ അത് മൊത്തം അതിന്റെ അകത്ത് ഇരുന്നിരിക്കുന്ന ഡീപ്പായിട്ട് ക്ലീൻ ആവുകയാണ്. ഡീപ്പായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഡീപ്പായിട്ട് ക്ലീനിങ് പോസിബിൾ ആവുക. അത് നമുക്ക് ചെറുതായിട്ട് ഈ വിഷ്വലിൽ കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ മൊത്തം തുരുമ്പെടുത്തിരിക്കുകയാണോ, കറകളുണ്ടോ, എന്തെങ്കിലും നൂലോ അങ്ങനെ എന്തെങ്കിലും പറ്റി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രം അഴിച്ചു മാറ്റി ക്ലീൻ ചെയ്യണം. പക്ഷെ നമ്മൾ ക്ലീൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഡ്രമ്മിന്റെ കാലാവധി ആയുസ് കുറയുമ്പോൾ വാഷിംഗ് മെഷീൻ നിന്നു പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പക്ഷേ ഇതുപോലത്തെ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ബാക്ടീരിയ മാറ്റുന്നു, അത് മാത്രമല്ല എല്ലാതരം കറകളെ നമുക്ക് മാറ്റാനായിട്ട് സഹായിക്കുന്നു. പക്ഷേ ഇതുപോലെ വാഷിംഗ് മെഷീൻ ക്ലീനർ സെപ്പറേറ്റ് മേടിച്ചാൽ ഏകദേശം 1000 രൂപ കൊടുക്കണം. ഇത് തീർച്ചയായിട്ടും. പക്ഷേ 999 രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കണോ? നമ്മുടെ പ്രോഡക്റ്റ് 299 രൂപയ്ക്ക് മേടിക്കണം. ഇതാണ് നമ്മുടെ ഉള്ളിലുള്ള ഏതൊരു വാഷിംഗ് മെഷീന്റെ അകത്തും ഇതുപോലുള്ള ഒരു നല്ല രീതിയിലുള്ള ഡ്രം ഉണ്ടാവും. പക്ഷെ അതിന്റെ ക്വാളിറ്റിയും അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ അനുസരിച്ചാണ് നമ്മുടെ ലൈഫ്, നമ്മുടെ മെഷീന്റെ ലൈഫ്. നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് മനസ്സിലാവും ഇത് എന്താണ് ഇതിൽ നിന്നുണ്ടാവുന്ന ആ ഒരു മാജിക് എന്നൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിന് മനസ്സിലാവണം. അതുകൊണ്ട് കാണിച്ചതാണ്. ഈ പകുതി ഭാഗം വെള്ളത്തിനകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളത്തിൽ ആ പൊടി ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം ഞങ്ങൾ എടുക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. എന്ത് പ്രോപ്പർ ആയിട്ടാണ് ക്ലീൻ ആയിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഡ്രമ്മും പുതുപുത്തനായിട്ട് സൂക്ഷിക്കാൻ പോകും. തീർച്ചയായിട്ടും. കൊല്ലത്തിന്റെ കനത്ത പ്രതികരണമാണ് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ട്രിവാൻഡ്രത്ത് നിന്ന് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആലപ്പി ജില്ലയിൽ നിന്ന് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് ആണ്. പാക്ക് ഓഫ് 10 ആണ്. 10 പീസസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോയാണ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും 2-3 മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്.
ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഡ്രസ്സുകളൊക്കെ ക്ലീൻ ചെയ്ത് തരുന്ന മെഷീൻ, ഏത് രീതിയിലുള്ള മെഷീൻസ് ആയിക്കോട്ടെ അതിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല സുഗന്ധം പരത്തുന്ന ഡ്രസ്സ് നമുക്ക് ക്ലീൻ ചെയ്ത് തരുന്നതാണോ, ഇല്ലെങ്കിൽ മുഷിഞ്ഞ സ്മെല്ലുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കിട്ടുന്നതാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കി. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റ് ആയിട്ടും ബൈ ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റ് ആണ് ഈ ഒരു പ്രോഡക്റ്റ്. വെറും 299 വേഗം തന്നെ വിളിക്കുക, ഓർഡർ അങ്ങോട്ട് പ്ലേസ് ചെയ്യുക. അതായത് നമ്മൾ നാട്ടിലില്ല, വാഷിംഗ് മെഷീൻ വീട്ടിലുണ്ട്, കുറെ ദിവസം നമ്മൾ ഉപയോഗിക്കാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡ്രമ്മും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് ടെസ്റ്റ് അടിച്ച് പൊടിയൊക്കെ അടഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ അങ്ങനെ വന്ന് നമ്മൾ ഡ്രസ്സ് കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ഉള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ അതിലുള്ള കറകളും എല്ലാ അഴുക്കുകളും എല്ലാം നമ്മുടെ ഡ്രസ്സിലോട്ടാണ് വരുന്നത്. കാരണം അതിന് മെയിൻ ആയിട്ടുള്ളത് ഡ്രമ്മാണ്. ആ ഡ്രം നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രമ്മിന്റെ ആയുസും കൂടും, കാലങ്ങളും ഉപയോഗിക്കാനും ചെയ്യാം. മാത്രമല്ല നമ്മുടെ ഡ്രസ്സും അതുപോലെ തന്നെ അഴുക്കില്ലാതെ കേടുപാടില്ലാതെ നമുക്ക് വൃത്തിയാക്കി തരുന്നു. അപ്പോൾ വാഷിംഗ് മെഷീൻ നമ്മൾ മേടിക്കുന്നു, വാഷിംഗ് മെഷീൻ നമ്മുടെ തുണികളൊക്കെ കഴുകി തരുന്നു. പക്ഷേ വാഷിംഗ് മെഷീനും കുറച്ച് ഇതേപോലത്തെ ഡ്രം ക്ലീൻ ചെയ്യേണ്ടത് അനിവാര്യമാണ്. കാരണം ഒരു ബൈക്ക് മേടിച്ചാൽ പെട്രോൾ അടിച്ചാലേ വണ്ടി പോകത്തുള്ളൂ. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഡ്രം ക്ലീൻ ചെയ്യാൻ ഡ്രമ്മിന്റെ ആയുസ് കൂടത്തുള്ളൂ. മറക്കണ്ട, വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യും. തീർച്ചയായിട്ടും അർജുൻ, എനിക്ക് തോന്നുന്നു കോട്ടയത്ത് നിന്നും ചിവാരത്തു നിന്നും മലപ്പുറത്തു നിന്നും കാസർഗോഡ് നിന്നും കനത്ത പ്രതികരണമാണ്. ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരാണ് ഈ ജില്ലകളിൽ നിന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ചിവാരത്തു നിന്നാണ് ഹെവി റെസ്പോൺസ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് പേര് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താങ്ക് യു സോ മച്ച്. അതുപോലെ തന്നെ ആലപ്പുഴ ചേച്ചിമാരും ചേട്ടന്മാരും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാണ്. ഏതൊരു വീട്ടിലും തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ആയിട്ടൊരു പ്രോഡക്റ്റ് ആണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കനത്ത പ്രതികരണമാണ്. താങ്ക് യു സോ മച്ച്. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ റിവ്യൂസ് ഞങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കാനായിട്ട് മറക്കരുത്. കോഴിക്കോട് നിന്ന് ഇപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് ജില്ല വരെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. എറണാകുളത്ത് നിന്നും കനത്ത പ്രതികരണമാണ്. താങ്ക് യു സോ മച്ച്. ഒരുപാട് പേര് ആലോചിക്കും വാഷിംഗ് മെഷീൻ ഇങ്ങനെയൊക്കെ ഉണ്ടോ, അയ്യോ ഡ്രമ്മൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണോ വാഷിംഗ് മെഷീൻ? ഇത് എനിക്ക് അറിയില്ലോ, അറിയാത്തവർക്കുള്ള ഇത് അറിവാണ്. കാരണം ഡ്രമ്മ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ ഇപ്പൊ നിങ്ങൾക്ക് ഒരു 10 വർഷം ചലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡ്രമ്മ് ക്ലീൻ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ചീത്തയാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമുക്ക് ഡ്രമ്മ് ക്ലീൻ ചെയ്ത് കാത്തു സൂക്ഷിക്കുക. അതിനായിട്ടാണ് ഈ പ്രോഡക്റ്റ്. 290 ഉള്ളൂ. നിങ്ങൾ മേടിക്കുന്ന 15,000-20,000 രൂപയുടെ വാഷിംഗ് മെഷീൻ ആയിരിക്കും. അപ്പൊ അതിന് വേണ്ടി 290 നമ്മൾ ഒരു വർഷത്തേക്ക് ചെലവഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് എല്ലാ വീട്ടിലും ഇത് വേണ്ടത് അനിവാര്യമാണ്. വാഷിംഗ് മെഷീൻ തീർച്ചയായിട്ടും ഏറ്റവും ഉത്തമമായിട്ട് വേണ്ട നമ്മള്, അതായത് നമ്മുടെ ഡിറ്റർജന്റ് എങ്ങനെ യൂസ് ചെയ്യുന്നു നമ്മുടെ തുണികളിൽ, അതുപോലെ തന്നെയാണ് ഈ ഒരു ഡീപ് ക്ലീനർ ടാബ്ലറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധ്യമാകും. ഡ്രമ്മിൽ എല്ലാ തരത്തിലുള്ള ഡ്രമ്മിലും തീർച്ചയായിട്ടും ഉപയോഗിക്കാം. പക്ഷെ മാർക്കറ്റിൽ പോയാൽ അത് കണ്ടല്ലോ, ഇതുപോലത്തെ ക്ലീനർ നമ്മൾ സെപ്പറേറ്റ് മേടിക്കുന്ന 990. പക്ഷെ ആരും തന്നെ ഒന്നും തന്നെ പറയില്ല, തെളിയിച്ചു തരില്ല. പക്ഷെ നാപ്തോളിലൂടെ ഞങ്ങൾ തരുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ നിങ്ങളുടെ കൺമുമ്പിലാണ് ഞങ്ങൾ എല്ലാം കാണിച്ചു തരുന്നത്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മടിച്ചു നിൽക്കാതെ വേഗം തന്നെ വിളിക്കുക. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എവറി ടൈം ഇതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സുകളെല്ലാം തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാൽ വാഷിംഗ് മെഷീന്റെ ഉൾവശം ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ഇവിടെ ഇതാ നാപ്തോളിലൂടെ നിങ്ങൾക്കായി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഇതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ സഹായകമായിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഒരുപാട് കാലാകാലങ്ങളോളം ഉപയോഗിക്കുവാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ്, അതായത് വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ പാക്ക് ഓഫ് 10, അതായത് 10ന്റെ പാക്കറ്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോയാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീനിലും ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡസ്റ്റും ഇല്ലെങ്കിൽ സ്റ്റെയിനും ഇതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ബാക്ടീരിയ പോലും റിമൂവ് ചെയ്യാനായിട്ടുള്ള അസാധ്യമായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ ഇതുപോലെ തന്നെ ഇടുക, ജസ്റ്റ് കുറച്ച് സമയം പ്രവർത്തിപ്പിക്കുക, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള ഡസ്റ്റും ക്ലീൻ ആകുന്നത് നിങ്ങൾക്ക് കൺമുമ്പായി കാണാൻ സാധിക്കും. ടോപ്പ് ലോഡർ ആയിക്കോട്ടെ, ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക്കലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. മാത്രമല്ല കോഫി മാഗ്, അതുപോലെ തന്നെ എഗ് ബോയിലർ, ഏത് തരത്തിലുള്ള ഉപകരണങ്ങളിലും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേഗമാകട്ടെ, വേഗം തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടൂ. വാഷിംഗ് മെഷീൻ ഡീപ് ക്ലീനർ 10 പീസുകൾ അടങ്ങുന്ന ഒരു പാക്കാണ് 299 രൂപയ്ക്ക്. ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ വന്നിരിക്കുന്ന ഡ്രം ആണ് ഈ ഒരു പ്രോഡക്റ്റ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇതാണ് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ്റെ അകത്തിരിക്കുന്ന ഡ്രം. കണ്ടിട്ടില്ലാത്തവർക്ക് ഇതൊരു പുതിയൊരു കാഴ്ചയായിരിക്കും. എന്നാലും ഇതാണ് ഡ്രം. ഡ്രമ്മിന് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ആയുസ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. കാരണം ഡ്രമ്മിൽ അടിഞ്ഞുകൂടാനുള്ള കറകളും അടിഞ്ഞുകൂടിയിരിക്കുന്ന സ്റ്റെയിൻസും അതുപോലെ തന്നെ ഉപയോഗിക്കാതിരുന്ന തുരുമ്പെടുക്കാനുള്ള സാധ്യത, ഡസ്റ്റ്, അതുപോലെ തന്നെ നൂലുകളൊക്കെ പറ്റി പിടിച്ചിരിക്കും. ഇതൊക്കെ നമുക്ക് ഡ്രം അഴിച്ചു മാറ്റാതെ ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ഒരു പ്രാവശ്യം ഡ്രം ക്ലീൻ ചെയ്യാൻ സർവീസ് കോസ്റ്റ് 500 രൂപ നമ്മൾ കൊടുക്കണം. പക്ഷേ ഇവിടെ കണ്ടല്ലോ ആ ഒരു വ്യത്യാസം, ആ ഒരു മാജിക്. 299 രൂപയ്ക്ക് ഇത്രയും മനോഹരമായിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ നമ്മളെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് തരത്തിലുള്ള മെഷീനിലും യൂസ്ഫുൾ ആയിട്ടൊരു കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് ആണ്. ഏത് തരത്തിലുള്ള ഡ്രം നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. മെഷീൻ ഏതും ആയിക്കൊള്ളട്ടെ, അതിന്റെ സുരക്ഷ 299 രൂപ എന്ന തുച്ഛമായ പ്രൈസിൽ നിങ്ങൾക്ക് ഇന്ന് സ്വന്തമാക്കാനായിട്ട് സാധിക്കുമല്ലോ അർജുൻ. പക്ഷേ ഇവിടെ വാഷിംഗ് മെഷീനിലെ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുക. വാഷിംഗ് മെഷീൻ കഷ്ടപ്പെട്ട് നമ്മുടെ തുണികളൊക്കെ വാഷ് ചെയ്തു. പക്ഷേ വാഷിംഗ് മെഷീൻ ഡ്രം എങ്ങനെ ക്ലീൻ ചെയ്യാം? എങ്ങനെ ക്ലീൻ ചെയ്ത് ഇതുപോലെ
ഇതുപോലെ തന്നെ ഒന്ന് പൊട്ടിക്കുക, ശേഷം ഉള്ളിലേക്ക് ഇത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് ഇത് നല്ല രീതിയിൽ ഒന്ന് പ്രവർത്തിപ്പിക്കാം അല്ലേ അർജുന? പ്രവർത്തിപ്പിക്കാന്ന് വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു ഇത് വർക്ക് ആവുന്ന ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളമെല്ലാം നമ്മൾ അങ്ങ് ഡ്രൈ ചെയ്ത് കളയുക. തീർച്ചയായിട്ടും അതാണ് ഇതിന്റെ പ്രോസസ് എന്ന് പറയുന്നത്, വേറെ ഒന്നുമില്ല. ഈ ഒരു മെഷീൻ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റിനോട് നിങ്ങൾക്ക് ഉത്തമമായി ഉപയോഗിക്കാം. ആലോചിച്ച സമയങ്ങളിൽ ഞങ്ങൾ പോവുകയാണ്. സോ കോൾ ഫോർ ഇറ്റ് റൈറ്റ് നൗ. യു ആർ വാച്ചിങ് നാപ്തോൾ മലയാളം. സ്റ്റേ ട്യൂൺ. വേഗമാകട്ടെ.